ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഒരു കുഞ്ഞു ടിപ്പാണേ. നമുക്ക് ചുമയൊക്കെ ഉള്ള സമയത്ത് ട്രൈ ചെയ്യാവുന്ന ഒരു കുഞ്ഞു ടിപ്പ്. അതിനായിട്ട് ഞാൻ എടുത്തത് കുറച്ച് ചെറിയുള്ളി ആട്ടോ. ഇനി നമുക്ക് ഈ ചെറിയുള്ളി ഒന്ന് ചതച്ച് അതിന്റെ നീരൊന്ന് പിഴിഞ്ഞെടുക്കണം. വെള്ളമൊന്നും ചേർക്കാതെ വേണം നീര് പിഴിഞ്ഞെടുക്കാനായിട്ട്. ചെറിയുള്ളി ചതച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് നമുക്ക് അതിൽ നിന്ന് വെള്ളം ചേർക്കാതെ നീര് പിഴിഞ്ഞെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത് കുറച്ച് തേനാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് നമുക്ക് നല്ല കുത്തി ചുമയൊക്കെ ഉള്ള സമയത്ത് കുടിക്കുന്നത് നല്ലതാണ്. ഇതിലേക്ക് നമുക്ക് ലേശം കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ കഴിക്കാം കേട്ടോ. കഫമൊക്കെ ഇളകി പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കഴിക്കുന്നത് നല്ലതാണ്. നല്ല ചുമയുള്ള സമയമാണെന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെയും വൈകിട്ടും ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാം. ഇത് അന്നേരം പ്രിപ്പയർ ചെയ്ത് കഴിക്കുന്നതാണ് ഏറ്റവും എഫക്റ്റീവ്, ഉണ്ടാക്കി നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതിനേക്കാൾ. നമ്മൾ തേൻ ചേർക്കുന്നതുകൊണ്ട് തന്നെ കൊച്ചു കുട്ടികൾക്കൊന്നും കൊടുക്കരുത് കേട്ടോ. അടുത്തതായിട്ട് ഞാനൊരു പനിക്കൂർക്കയുടെ ഇലയും കൂടെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കാം. നമ്മൾ ചതച്ചെടുത്ത ചെറിയുള്ളിയുടെ ബാക്കിയുണ്ടല്ലോ, നീര് പിഴിഞ്ഞതിൻ്റെ, അത് ഇതുപോലെ നമുക്ക് ആ പാത്രത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് തന്നെ നമ്മുടെ പനിക്കൂർക്കയുടെ ഇലയൊന്ന് ഇതുപോലെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. കുറച്ചു നേരം ഒന്ന് സിമ്മിലും ഇട്ട് നല്ല പോലെ ഇതൊന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ആവി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മൂക്കടപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ട് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാട്ടോ. നമുക്ക് ചെറിയുള്ളിയുടെ നീരും അതുപോലെ തന്നെ പനിക്കൂർക്കയുടെ ആവിയും കൂടെ ചെല്ലുന്ന സമയത്ത് നമുക്ക് കഫക്കെട്ട് ഒക്കെ മാറാൻ വേണ്ടിയിട്ട് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. പനിക്കൂർക്കയുടെ ഇല മാത്രം ഇട്ട് തിളപ്പിച്ച് നമുക്ക് വെള്ളം കുടിക്കുന്നത് കഫക്കെട്ട് മാറാൻ നല്ലതാട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പനിക്കൂർക്ക ഒന്ന് ആവിയിൽ വാട്ടിയിട്ട് അതിന്റെ നീര് പിഴിഞ്ഞു കുടിച്ചാലും നമ്മുടെ കഫക്കെട്ടൊക്കെ മാറാൻ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ നമ്മൾ ജലദോഷമൊക്കെ ഉള്ള സമയത്ത് കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ മൂക്കടഞ്ഞു പോകാറുണ്ട് അല്ലേ? അപ്പൊ അതിനായിട്ട് ഇതുപോലെ ചെറിയുള്ളി നമ്മൾ കിടക്കുന്നതിന്റെ സൈഡിലായിട്ടൊന്ന് വെച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കൂ കേട്ടോ. തണുപ്പ് സമയത്തൊക്കെ നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സ് ആണ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം.